കൃഷ്ണഗാഥ കംസ സർഗം. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ഗുരുവായൂരപ്പ ശരണം. യാദവന്മാരുടെ ദിനത്തെ പൊക്കുവാൻ യാതനായുള്ളൊരു മാധവൻ താൻ മേളം കലർന്നുള്ള ഗോപാലന്മാരുമായി കാളിന്തി തീരത്തു ചെന്ന നേരം സ്നാനത്തിനായിട്ടു ഗാന്ധിനി നന്ദനൻ മാനിച്ചു ചെന്നങ്ങിറങ്ങി തന്നിൽ മുങ്ങിന നേരത്ത് ധന്യമായുള്ളൊരു തന്നൂടെ വൈഭവം കാട്ടി നിന്നാൻ പാവനമായൊരു പാലാഴി കാണായി പാരാതെ തന്നിലാനന്ദനെയും തന്മേൽ വിളങ്ങിന ദേവന് തന്നെയും ചിന്മയിയാകിന ദേവിയെയും കണ്ടൊരു നേരത്തു ഗാന്ധിനി നന്ദനൻ ഇണ്ടൽ കളഞ്ഞു പൂകണ്ണു പിന്നെ തീരത്തു നിന്നൊരു കർവണ്ണൻ തന്നെയും ശാരത്ത് ചെന്നുടൻ കൂപ്പി നിന്നാൻ അത്ഭുതമേതാനും കണ്ട കണക്കെ നിന്നക്ഷികൾ തോന്നുന്നു കാണും നേരം എന്തെന്നു ചോദിച്ചു പുഞ്ചിരി തൂകിന പങ്കജലോചനോടും കൂടി പാരാതെ പോയഞ്ചു യാദവന്മാരുടെ ഊരിലും ചെന്നങ്ങ് പോകും നേരം ചൂടുപൊഴിഞ്ഞൊരു സൂര്യനും ഒട്ടട്ടു പാടി തുടങ്ങി ഞാൻ കാണാനേ അക്രൂരൻ താനെന്നു സൽക്കരിച്ചിടിനാൻ മൽഗൃഹം തന്നിലെ പോകയെന്നേ കർവർണ്ണൻ ചൊല്ലിനാനെന്നതു കേട്ടപ്പോൾ കാരുണ്യം തെഞ്ഞൊരു വാക്കുകൊണ്ടേ കംസനു വേണുന്ന കാര്യങ്ങൾ സാധിച്ച് സംസാരം മറ്റുള്ളതെല്ലാമാവൂ പിന്നെ ഞാൻ വന്നു വീരുന്നു മുണ്ടിടുവൻ നിർണയമെന്നതു തെറിനാലും എന്നതു കേട്ടൊരു ഗാന്ധിനി നന്ദനൻ മന്ദിച്ചു പോയി കംസനെ കണ്ടിട്ട് സംസാരം എല്ലാമേ ശംസിച്ചു വൈകാതെ വണ്ണം പോയാൻ നന്ദജനം നേരം ബാലകന്മാരുമായി മന്ദിരം തന്നൂടെ ശോഭ കാണാൻ ചിത്രങ്ങളായുള്ള വസ്തുക്കളെ കണ്ടു നൽത്തേരൂടെ നടന്നാൻ പിന്നെ ചെലകളെല്ലാമേ ചാലെ വേളിപ്പിച്ചു മേളമിയറ്റുന്നു ദാസനപ്പോൾ മന്നവൻ തന്നോടെ ചെലയുമായിട്ടു മുന്നൽ വരുന്നതു കണ്ട നേരം ഈശനായുള്ളൊരു കേശവൻ താൻ ചെന്നു യാചനമായിട്ടു ചൊന്നാനപ്പോൾ മത്സേല നൽകണമെങ്ങൾക്കു നീപ്പോൾ ഇച്ഛയുണ്ടാകുന്നു കണ്ട തോറും കഞ്ചന്നു ചെലവേളിപ്പിക്കും ദാസനും ചഞ്ചമ്മേ ചൊല്ലിനാനെന്ന നേരം രാജാവു ചാർത്തുന്ന ചെലകൾ കൊല്ലുക ആയന്മാരായോർക്കു ന്യായമല്ലേ ബാലന്മാർ ചൊല്ലുന്ന വാർത്തയെന്നോർത്തു ഞാൻ
ചാല പോർക്കുന്നേനെന്നിങ്ങനെ കേട്ടൊരു നേരത്തു കേശവൻ ചൊല്ലിനാൻ വട്ടമകന്നൊരു വാർത്തയപ്പോൾ രാജാവിൻ ചെലകളായന്മാർ കൊല്ലുക ആചാരമല്ലന്മാരെന്തു മൂലം നിങ്ങൾക്കു രാജാവു കഞ്ചന്തനെങ്കിലോ ഞങ്ങൾക്കു രാജാവു ഞങ്ങൾ തങ്ങൾ ഇങ്ങനെ ചൊന്നതു കേട്ടവൻ ചൊല്ലിനാൻ പൊങ്ങി വരുന്നൊരു കോപത്താലേ ഏതൊന്ത് ചൊല്ലിനാതന്തനായുള്ളോവേ അന്തകൻ വീട്ടിന്ന് പോകുന്നായോ എന്തെന്തു ചൊല്ലിനാതന്തനായുള്ളോവേ അന്തകൻ വീട്ടിന്നു പോകുന്നായോ ഇത്തരമായുള്ള ചെലകളോ പണ്ടു നിത്യമുടുപ്പതു നിങ്ങളെല്ലാം കലിയെ മേപ്പനായി കാട്ടിലകമ്പുപ്പു തുളിയും പൂണ്ടു നടക്കും നേരം മന്നവർ കൊല്ലുന്ന ചെലകളെല്ലാമേ കന്നുകൾ മേയ്ക്കുന്ന പിള്ളേർക്കായി മന്നവരെല്ലാരും കാനനം പുകിട്ട് കന്നുകൾ മേയ്ക്കിനി എന്നേ വേണ്ടു മന്നവൻ തന്നോടെ മന്ദിരമെന്നത് നിന്നുള്ളിലുണ്ടായതില്ലയോ ചൊല്ലി അവതല്ലാതതു നീ മറഞ്ഞിടിനാൻ നാവാരിഞ്ഞിടുവൻ പെറിനാലും ഇങ്ങനെ ചൊന്നവൻ നിന്നൊരു നേരത്ത് നന്ദതനുജനാണഞ്ഞു ചെമ്മേ കൈത്തലം കൊണ്ടവൻ നൽചെവി താചാരത്ത് സൽക്കരിച്ചിടിനാനൊന്നു മെല്ലെ സൽക്കാരമേറ്റൊരു ദുഷ്ടനു പിന്നെയും സൽക്കാരം വേണ്ടാതെ ആയിക്കൂടി കോളല്ല ഇന്നിവൻ സൽക്കരിച്ചിടിനാൾ പോകയില്ലെന്നതു നിർണയം താൻ നന്ദജൻ തന്നാലെ സൽഹൃദനായവൻ അന്തകൻ വീടല്ലോ പുക്കതപ്പോൾ യാദവ നന്ദനായുള്ള ദേവന്ത നാദരവോടു മുതിർന്നു നന്നായി ചെലകൾ നല്ലവ വരിയെടുത്തുടൻ ബാലകന്മാർക്കെല്ലാം നൽകി മുമ്പിൽ ജ്യേഷ്ഠനും താനും നൽചെലയും പൂണ്ടിട്ട് വാട്ടം വരാതെ നടന്നു പിന്നെ സൗരികൻ തന്നോടെ ചാരത്തു വന്നപ്പോൾ സംശയം കൂടാതെ സൗരികൻ താൻ വിശ്വത്തിൻ കാരണമായി വിളങ്ങുന്ന വിഷ്ണുവെന്നുള്ളൊരു ബോധത്താലേ പുഷ്ണീഷം മുമ്പായ ഭൂഷണമോരോന്നേ വൃഷ്ണികൾ നാഥന് നൽകി നിന്നാൻ പ്രീതിയായുള്ളൊരു വല്ലരി തന്നോടെ നൂതനമായൊരു പൂവായിട്ട് പരാതെ തന്നോടെ സാരൂപ്യം തന്നെയും നാരായണൻ താനും നൽകി നിന്നാൻ മലകൾ നിർമ്മിച്ചു പോരുന്നോൻ തന്നോടെ ആലയം തന്നിലും ചെന്നു പിന്നെ മാലകൾ കൊണ്ടും പൂവുകൾ കൊണ്ടുമായി ശാല വിളങ്ങിനാരെല്ലാരുമേ ഇച്ഛിച്ച നൽവരം നൽകിനാനങ്ങവൻ അച്യുതൻ താനും തന്നിച്ചേ അച്യുതൻ താനും തന്നിച്ചയാലേ പിന്നെയുമെല്ലാരും നൽതരൂടെ പോയി മുന്നമേ പോലെ നടന്ന നേരം അബ്ജത്തെ വെന്നുള്ളോരാനമാണ്ടൊരു കുജ വരുന്നതു കാണായപ്പോൾ ചന്ദനം കുങ്കുമം
ചന്ദനം കസ്തൂരി എന്നെല്ലാം ഒന്നിച്ചു നന്നായി അരച്ചു പിന്നെ നൂതനമായൊരു ഭജനം തന്നിലിട്ടതരവോടു നടന്നു മെല്ലെ വന്നതു കണ്ടൊരു നന്ദകുമാരകൻ ചെന്നവൾ ചരത്തു ചോദിച്ചാൻ താൻ സുന്ദരിമാരുടെ മൗലിയായുള്ള നിൻ മന്ദിരം ശരത്തോ ദൂരത്തൂതോ എങ്ങൂന്നു വന്നു നീ എങ്ങിനി പോകുന്നു തെങ്ങൾ തൻ ശരത്ത് വന്നതെന്തേ നീ ആരെന്നുള്ളതും പാരാതെ ചൊല്ലണം നിലവിലോചനെ നമ്മോടിപ്പോൾ കുങ്കുമച്ചാറുതൻ നന്മണം കേട്ടിട്ട് വൻകോതി കൊള്ളുന്നതെങ്ങളുള്ളിൽ ഞങ്ങൾക്കു പൂജുവാൻ നൽകണം നീ ഇപ്പോൾ മംഗമാമൈലികെ ശങ്കിയാതെ അബ്ജാവിലോചനിങ്ങനെ ചൊന്നപ്പോൾ കുബ്ജയാം നരിയും ചൊന്നാളപ്പോൾ വീരനായുള്ളൊരു കംസനു ചേരുന്ന സൈരന്ധ്രിയായൊരു ദാസി ഞാനോ എൻ വീട്ടിൽ നിന്നു വരുന്നതും ഞാനവൻ തൻ വീട്ടിലങ്ങിനി പോകുന്നതും എന്നോടു ചോദിച്ചതെല്ലാമേ ഞാനും നിന്നോടു ചോദിക്കുന്നുണ്ടു ചമ്മേ കാമനെന്നെല്ലാരും നിന്നെയോ ചൊല്ലുന്നു കാന്തിയെ കാണുമ്പോളെന്നു തോന്നും പൂവില്ലായി നിന്നതിച്ചില്ലയോ ചൊല്ലു നീ പൂവമ്പായി നിന്നതി കൺമുനെയോ കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ